ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ടു നൂറാസ് റെസിപ്പീസ്. എല്ലാവർക്കും നൂറാസ് റെസിപ്പീസിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്ന് വലിയൊരു വീഡിയോ ഒന്നും അല്ല കേട്ടോ. ഇന്ന് വീട്ടിലെ ഉച്ചയ്ക്ക് റെഡിയാക്കിയ ഫുഡും കാര്യങ്ങളും ഒക്കെ ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു പോകുന്നതേ ഉള്ളൂ. അപ്പോൾ ഈ വീഡിയോയ്ക്ക് വേണ്ടി തയ്യാറാക്കിയതൊന്നുമല്ല. വീട്ടിലെപ്പോഴും ഇങ്ങനെ സ്ഥിരമായിട്ട് ഉണ്ടാക്കുന്ന പോലെ ഉണ്ടാക്കിയപ്പോൾ ഞാൻ കുറച്ച് വീഡിയോസൊക്കെ എടുത്തേ ഉള്ളൂ. അപ്പോൾ ആദ്യം നമ്മളവിടെ പാവയ്ക്ക മെഴുക്കുവരട്ടിയും പാവയ്ക്ക തോരനും ഒക്കെ ഉണ്ടാക്കുവാണ്. അതുപോലെ ചോറ് ഇവിടെ കരിയടുപ്പിലാണ് വെക്കാറ് കൂടുതലും. അപ്പോൾ പിന്നെ പയർ തോരനാണ് വെക്കുന്നത്. ഈ പയർ തോരൻ നല്ല ടേസ്റ്റാണ്. ഇപ്പോൾ ഉമ്മാണ് പയറൊക്കെ അരിഞ്ഞു കൊടുക്കുന്നത്. പിന്നെ നമ്മളിവിടെ ഇന്നത്തെ മീൻ മത്തിയായിരുന്നു കിട്ടിയത്, കൊണ്ടുവന്നതായിരുന്നു. അപ്പോൾ മത്തി ക്ലീനൊക്കെ ചെയ്ത് വെക്കാനുള്ള പരിപാടിയാണ്. ഇത് ഉമ്മയുടെ താറാവ് ഒക്കെ വളർത്തുന്ന സ്ഥലമാണ്. ബാക്ക് സൈഡിൽ കുറച്ച് സ്ഥലത്തിലാണ് ഇങ്ങനെ താറാവിനെ ഇതാക്കുക. താറാവിൻ്റെ മുട്ട കിട്ടാറുണ്ട് വീട്ടിൽ. പിന്നെന്ന് പറഞ്ഞെങ്കിൽ നമ്മൾ തേങ്ങ ഒക്കെ തിരുമുവാണ്. ഉച്ചയ്ക്ക് നമ്മൾ കുറച്ച് തേങ്ങ ആവശ്യമായി വരുമല്ലോ നമ്മൾ ചോറൊക്കെ ഉണ്ടാക്കുമ്പോഴേക്ക്. പിന്നെ നമ്മുടെ പയറൊക്കെ നല്ല അരിഞ്ഞ് അതിൽ ചതയ്ക്കാനുള്ള തേങ്ങയൊക്കെ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ ചോറൊക്കെ അടുപ്പിൽ കിടന്ന് നല്ല തിളച്ച് വരുവാണ്. അപ്പോൾ അതിന് മുകളിൽ കുറച്ച് വെള്ളം ഇങ്ങനെ വയ്ക്കും ഉമ്മ, ഈ ചോറ് വേവിക്കുന്നതിൻ്റെ. പിന്നെ നമ്മളുടെ പയർ തോരനൊക്കെ അതിൻ്റെ ചതയ്ക്കാനുള്ളതൊക്കെ എടുത്തിട്ടു. അപ്പം ചോറും നല്ല തിളച്ച് വരുന്നുണ്ട്. അങ്ങനെ പാവയ്ക്കായും ഇവിടെ റെഡി ആകുന്നുണ്ട്. അപ്പം മീനൊക്കെ ക്ലീൻ ചെയ്യുവാണ്. ഞങ്ങളുടെ വീട്ടിൽ വേറൊരു ആളും കൂടെ ഉണ്ട്, അനിത എന്ന പേര്. പുള്ളിക്കാരിയാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഹെൽപ്പ് ചെയ്യുന്നത് ഞങ്ങളെ. പിന്നെ നമുക്ക് ഇന്ന് വെള്ളക്കറി വയ്ക്കുന്നു. എന്നും വെള്ളക്കറി വയ്ക്കും. അത്തായിക്ക് വെള്ളക്കറി വേണം. അപ്പം പടവലങ്ങ ആയിരുന്നു ഇന്നത്തെ വെള്ളക്കറി. അപ്പോൾ അത് ഒരു ചട്ടിയിലൊക്കെ ഇട്ട് വേവിക്കുകയാണ്. അപ്പോൾ ഓരോരോ കറികളായിട്ട് അവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം അത്തായും ബ്രദറും ഒക്കെ കടയിലാണ്. അവർ ഉച്ചയ്ക്ക് വരുമ്പോഴേക്കാണ് അവർക്ക് ഫുഡൊക്കെ പ്രിപ്പയർ ചെയ്യുക, എല്ലാം റെഡിയാവും ഉച്ചയാകുമ്പോഴേക്കും. അപ്പം അത്ത എന്ന് പറഞ്ഞാൽ ചിലർക്ക് മനസ്സിലാവില്ല. വാപ്പായ്ക്കാണ് നമ്മൾ അത്ത എന്ന് പറയുന്നത്. ഞാൻ എൻ്റെ വീഡിയോസിലൊക്കെ എല്ലാം ഉപ്പാന്നോ വാപ്പാന്നൊക്കെ പറയുന്നത്. ശരിക്കും ഞങ്ങൾ അത്ത എന്നാണ് വിളിക്കാറുള്ളത് കേട്ടോ. അത്തച്ചി എന്നാണ് വിളിക്കാറുള്ളത് കേട്ടോ. അപ്പോൾ നമ്മളുടെ ലഞ്ചൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇവിടെ ബ്രൗൺ റൈസാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. അപ്പോൾ എന്നും ഇങ്ങനെയൊക്കെ ഇത്രയും കറികൾ കാണും. കാരണം അത്തായ്ക്കും ബ്രദറിനും ഒക്കെ കറികൾ കുറച്ച് കൂടുതൽ വേണം അവർക്ക്. അപ്പോൾ എന്നും ഇങ്ങനെ ഉണ്ടാക്കാറുണ്ട് അതുകൊണ്ട്. അപ്പം നല്ല ഒരു നാടൻ ലഞ്ചാണിത്. നമ്മുടെ മത്തി ഫ്രൈയും പാവയ്ക്ക മെഴുക്കുവരട്ടിയും പാവയ്ക്ക തോരനും അതേപോലെ അച്ചിങ്ങ പയർ തോരൻ, അതേപോലെ തന്നെ നമ്മളുടെ നല്ല മത്തി മുളകിട്ട കറി, അങ്ങനെയുള്ള ബ്രൗൺ റൈസും കൂട്ടി കഴിക്കാൻ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. കുഞ്ഞൊരു വീഡിയോ ആണിത്. ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ ഇനി വീണ്ടും ഒരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും താങ്ക് യു സോ മച്ച് ഫോർ വാച്ചിങ്.